എല്ലാ മാന്യ സുഹൃത്തുക്കൾക്കും ട്രിവാൻഡ്രംസിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഞാനിപ്പോൾ നിൽക്കുന്നത് കഠിനംകുളം ഭാഗത്താണ്. കോവളം മുതൽ ബേക്കൽ വരെയുള്ള ഏകദേശം 616 കിലോമീറ്റർ നീളം വരുന്ന വെസ്റ്റ് കോസ്റ്റ് കനാൽ പദ്ധതിയിൽ അതിലെ ആദ്യത്തെ ബോട്ട് സർവീസ് തിരുവനന്തപുരത്ത് തുടങ്ങുമെന്നൊരു വാർത്ത കണ്ടു. അതിനെ പിന്തുടർന്നാണ് ഇവിടെ എത്തിയത്. അതിൻ്റെ കൂടുതൽ വിശേഷങ്ങളിലേക്ക് കിടക്കാം. അപ്പോൾ എല്ലാവർക്കും ഒരിക്കൽ കൂടി വീഡിയോയിലേക്ക് സ്വാഗതം. ഈ പാതയിൽ മനസ്സിലാക്കിയെടുത്തോളം നമ്മുടെ ആക്കുളം മുതൽ thottilpalam എന്ന് പറയുന്ന അത്രയും സ്ഥലം വരെയുള്ള പാതയുടെ നിർമ്മാണത്തിന് വലിയ തടസ്സങ്ങൾ കുറവാണ്. അതേസമയം നേരത്തെ വളരെ വമ്പൻ പദ്ധതിയായി നമ്മൾ കേട്ടിരുന്ന കോവളം മുതൽ ആക്കുളം വരെയുള്ള ആ ഒരു പാത 16 കിലോമീറ്റർ ഉള്ളെങ്കിലും അതിന് കടമ്പകൾ വളരെ കൂടുതലാണ്. ധാരാളം കുടിയൊഴിപ്പിക്കലുകൾ, അതുപോലെ പാലം നിർമ്മാണം, അങ്ങനെ നിരവധി കടമ്പകൾ ഉണ്ട്. അത് രണ്ടാം ഘട്ടമായി ചെയ്യുമെന്നാണ് വാർത്തയിൽ പറയുന്നത്. അപ്പോൾ എന്തൊക്കെയായാലും നടക്കട്ടെ, നമുക്ക് ഇതെല്ലാം കാത്തിരുന്ന് കാണാം. കോവളം മുതൽ ബേക്കൽ വരെയുള്ള വെസ്റ്റ് കോസ്റ്റ് കനാൽ പദ്ധതിയുടെ ഭാഗമായി ഈ വരുന്ന സെപ്റ്റംബറിൽ ആദ്യത്തെ ബോട്ട് സർവീസ് തിരുവനന്തപുരം ജില്ലയിൽ ആരംഭിക്കുമെന്ന് വാർത്ത വന്നിരിക്കുകയാണ്. ആക്കുളത്തിനും thottilpalamത്തിനും ഇടയിൽ വരുന്ന കനാലിലാണ് ബോട്ട് ഓടിക്കുമെന്ന് പറയപ്പെടുന്നത്. മൊത്തം 616 കിലോമീറ്റർ വരുന്നതാണ് വെസ്റ്റ് കോസ്റ്റ് കനാൽ പാത. ഇതിൽ 238 കിലോമീറ്റർ 2023-24 സാമ്പത്തിക വർഷത്തിൽ പൂർത്തീകരിക്കും എന്നാണ് കരുതുന്നത്. ആക്കുളം മുതൽ thottilpalam വരെ വരുന്ന സ്ട്രെച്ചിൽ 9 ബോട്ട് ജെട്ടികൾ നിർമ്മിക്കും. പൗണ്ട് കടവ്, മുരുക്കുംപുഴ, പുത്തൻകടവ്, കായിക്കര കടവ്, പനയിൽ കടവ്, സ്റ്റേഷൻ കടവ്, കഠിനംകുളം, അരിവാളം ബീച്ച്, വർക്കല വള്ളക്കടവ് എന്നിവിടങ്ങളിലാണ് ബോട്ട് ജെട്ടികൾ വരുന്നത്. ടൂറിസം വകുപ്പും ഉൾനാടൻ ജലഗതാഗത വകുപ്പുമാണ് ഇതിനായി പണം മുടക്കുന്നത്. കൂടാതെ ഭാവിയിൽ ഇപ്പോഴുള്ള മറ്റു ജെട്ടികൾ നവീകരിക്കുകയും ചെയ്യും. അഞ്ചുതെങ്ങ് കായലിൽ കോട്ടയ്ക്ക് സമീപം ബോട്ട് ടെർമിനലും നിർമ്മിക്കുമെന്ന് പറയുന്നു. പിന്നെ സാധാരണ നമ്മുടെ തിരുവനന്തപുരത്ത് ഇങ്ങനെ വികസന പദ്ധതികളൊക്കെ കേൾക്കുമ്പോൾ ഇതിനെക്കുറിച്ചൊക്കെ വീഡിയോ ഷൂട്ട് ചെയ്യാനായി ഓരോ സ്ഥലങ്ങളിൽ ചെന്ന് അവിടെയുള്ള പ്രദേശവാസികളുമായൊക്കെ കുറച്ച് കുശലം പറയാറുണ്ട്. പൊതുവേ കേൾക്കുന്ന ഒന്നാണ്, ഇതൊന്നും ഈ അടുത്ത കാലത്തൊന്നും നടക്കില്ല എന്ന്. പക്ഷേ എന്നിരുന്നാലും ഈ കഴിഞ്ഞ കുറച്ച് കാലഘട്ടങ്ങളിലായി തിരുവനന്തപുരത്ത് നടക്കുന്ന വികസന പ്രവർത്തനങ്ങളുടെ വേഗത കൂടുതലാണ്. ഒരുപാട് തടസ്സങ്ങളുണ്ടെങ്കിലും അവയെല്ലാം പെട്ടെന്ന് പൂർത്തിയായി കഴിഞ്ഞാൽ നമുക്ക് നാടിന് ഗുണമായി വരുന്ന വൻ പദ്ധതികൾ തന്നെയാണ് ഇവയെല്ലാം. കൊച്ചി രാജ്യാന്തര വിമാനത്താവള ലിമിറ്റഡും കേരള സർക്കാരും ചേർന്നുള്ള സംരംഭമായ കേരള വാട്ടർവേസ് ആൻഡ് ഇൻഫ്രാസ്ട്രക്ചേഴ്സ് ലിമിറ്റഡ് ക്വിൽ വഴി കിഫ്ബി ധനസഹായത്തോടെയാണ് ഈ കനാൽ പദ്ധതി നടപ്പിലാക്കുന്നത്. ആക്കുളം thottilpalam കനാൽ പാതയിൽ കഠിനംകുളം പഞ്ചായത്തിലെ 116 കുടുംബങ്ങളെ പദ്ധതിക്കായി ഒഴിപ്പിക്കേണ്ടി വരും. ആക്കുളം, സെൻറ് ആൻഡ്രൂസ് ബ്രിഡ്ജ്, പുത്തൻതോപ്പ് എന്നിവിടങ്ങളിൽ ആഴം കൂട്ടണം. കൂടാതെ സെൻറ് ആൻഡ്രൂസ് പാലം, വലിയവേളി നടപ്പാലം എന്നിവ പൊളിച്ച് പണിയേണ്ടി വരും. ഈ പദ്ധതി വഴിയുള്ള വരുമാന സാധ്യതകളെക്കുറിച്ച് പഠിക്കാൻ 13 റീച്ചുകളായി തിരിച്ച് ഏജൻസികളെ ഏൽപ്പിച്ചിരിക്കുകയാണ്. ആക്കുളം മുതൽ കൊല്ലം വരെയുള്ള 58 കിലോമീറ്റർ ദൂരമുള്ള ഒരു റീച്ചും ഇതിൽ ഉൾപ്പെടുന്നു. ഇനി കോവളം ആക്കുളം 16 കിലോമീറ്റർ ദൂരമുള്ള ഭാഗം 2025-26 സാമ്പത്തിക വർഷം മാത്രമേ പൂർത്തീകരിക്കുകയുള്ളൂ. ഇവിടെ 900 കുടുംബങ്ങളെ ഒഴിപ്പിച്ച് 20 ഏക്കർ ഭൂമി ഏറ്റെടുക്കണം. ഇതിനായി 183.65 കോടി രൂപ കിഫ്ബി അനുവദിച്ചിട്ടുണ്ട്. ഇതിൽ ഭൂമി ഏറ്റെടുക്കാൻ 66.39 കോടിയും അനുവദിച്ചു. കോവളം മുതൽ ആക്കുളം വരെയുള്ള പാർവതിപുത്തനാറിലൂടെയുള്ള ഒരു ബോട്ട് സർവീസ് സ്വപ്നം കണ്ട് നിരവധി വീഡിയോകൾ ഈ ചാനലിൽ മുമ്പ് ചെയ്തിട്ടുണ്ട്. ആ പണിയൊക്കെ വളരെ ഇഴഞ്ഞിഴഞ്ഞാണ് നീങ്ങുന്നത്. എന്നിരുന്നാലും നമുക്കൊരു പ്രതീക്ഷയുണ്ട്. അത് നമ്മൾ നഷ്ടപ്പെടുത്തിയ ഒരു മാണിക്യം തന്നെയാണ് ഈ പാർവതിപുത്തനാർ എന്ന് പറയുന്നത്. എന്തായാലും ഈ വെസ്റ്റ് കോസ്റ്റ് കനാൽ പദ്ധതി വിജയകരമായി തീരട്ടെ എന്ന് ആശംസിക്കുന്നു. അപ്പോൾ തിരുവനന്തപുരത്തെ മറ്റു കാണാക്കാഴ്ചകളും വിശേഷങ്ങളും ഒക്കെയായി വീണ്ടും കണ്ടുമുട്ടാം. അതുവരെയും ഏവർക്കും നന്ദി, നമസ്കാരം.